ഫ്രണ്ട്സ്, ഞങ്ങളുടെ അടുത്ത വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇന്ന് പോകുന്നത് കൗണ്ടി ഡൊണേഗലിലെ ഒരു സീക്രട്ട് വാട്ടർഫോൾ കാണാനായിട്ടാണ്. ഞങ്ങൾ താമസിക്കുന്നത് കൗണ്ടി മയോയിലാണ്, കാസൽ ബാർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കൊരു 2.5 മണിക്കൂർ യാത്രയുണ്ട് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ രാവിലെ അവിടെ നിന്ന് ഇറങ്ങി. ക്ലൈമറ്റൊക്കെ നല്ലതായതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി. പോകുന്ന വഴിക്ക് കാണാൻ ഭയങ്കര ഭംഗിയാണ്. അയർലൻഡ് എന്ന് പറയുമ്പോൾ തന്നെ പ്രകൃതി രമണീയമാണല്ലോ ഈ സ്ഥലം. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി ഡൊണേഗലിലേക്ക് ഉള്ള യാത്രയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ഡൊണേഗലിൽ ചെന്നപ്പം കുറച്ച് ക്ലൗഡി ആയിരുന്നു. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം. ഞങ്ങൾ പേടിച്ചാൽ പോയാൽ മഴ പെയ്യുമെന്ന്. അങ്ങനെ ഞങ്ങൾ സീക്രട്ട് വാട്ടർഫോൾ കാണാനായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ സീക്രട്ട് വാട്ടർഫോളിൻ്റെ സ്ഥലത്തെത്തി. നമ്മൾ കുറച്ച് ഇറക്കമൊക്കെ ഇറങ്ങിയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഈ കാണുന്നത് നമ്മൾ കടലാണ് കാണുന്നത്. ഈ പാറ താണ്ടി വേണം നമ്മൾ സീക്രട്ട് വാട്ടർഫോളിലേക്ക് പോകാനായിട്ട്. ഇതവിടെ ഓരോ ആൾക്കാർ വരുന്നവർ കല്ലൊക്കെ വെച്ച ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഇവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. അപ്പം നമ്മൾക്ക് കാണാൻ സാധിക്കും കടലിനകത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. അതുപോലെ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ് ഇവിടെ ഉള്ളത്. അപ്പം നമ്മൾ ഈ കാണുന്ന പാറയൊക്കെ ചവിട്ടി വേണം പോകാൻ. കുറച്ച് റിസ്ക് ആയിരുന്നു, നിറയെ പായലായിരുന്നു. ഭാഗ്യം കൊണ്ട് വെള്ളം കയറി കിടക്കുമല്ലായിരുന്നു. ആ സമയത്ത് നമുക്ക് പോകാൻ സാധിച്ചു. ഒരുപാട് ഒരു ഹെൽപ്പ് ചെയ്ത് നമ്മളെ ഇതൊക്കെ കയറി ചവിട്ടി പോകാൻ. പക്ഷെ നമ്മൾ ആ വീഡിയോ എടുത്തിട്ടില്ല, കുറച്ച് റിസ്ക് ആയതുകൊണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്ന സീക്രട്ട് വാട്ടർഫോളിലേക്കായിരിക്കും. അത് ഒത്തിരി പ്രയാസപ്പെട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങൾ നടന്ന് സീക്രട്ട് വാട്ടർഫോളിൻ്റെ അടുക്കലോട്ട് എത്തിയിരിക്കുകയാണ്. അങ്ങനെ കടലിൻ്റെ നടുക്ക് കൂടെ കടലിലൊക്കെ തിരമാലയൊക്കെ അടിച്ച് ഞങ്ങൾ സീക്രട്ട് വാട്ടർഫോളിലെത്തി. അങ്ങനെ ഞങ്ങൾ നോക്കുമ്പോൾ 2 പാറകൾക്കിടയിലായിട്ട് അങ്ങ് ഉള്ളിലേക്ക് ചെന്ന് നോക്കുമ്പം നമുക്ക് ആ ഒരു പാറയുടെ മുകളിൽ നിന്ന് വെള്ളം ഒലിച്ചു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഭയങ്കര ഭംഗിയായിരുന്നു കാണാനായിട്ട്. കാരണം ശരിക്കും ഒരു അത്ഭുതം തന്നെ ഇത്. അപ്പം എല്ലാവരും ഇവിടെ വന്നിരിക്കണം, ഒന്ന് ഒരു തവണ കാണണം. കുട്ടികളെയും കൊണ്ടൊക്കെ വരുന്നവരെനിക്കറിയില്ല, കുറച്ച് റിസ്ക്കാണ് സംഭവം. അപ്പം നമ്മൾ ഉള്ളിലേക്ക് ചെന്ന് നോക്കുമ്പോഴത്തേക്കും കാണാൻ സാധിക്കും 2 പാറകൾക്കിടയിൽ അങ്ങ് മേളിൽ നിന്ന് വെള്ളം ഇങ്ങനെ വെള്ളച്ചാട്ടം ഇങ്ങനെ വരുന്നതാണ്. നിറയെ കല്ലുകളൊക്കെ ആയിട്ട് ഞങ്ങളിതെല്ലാം കണ്ടു. കുറേ ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന കല്ലിൻ്റെ കൂടെയൊക്കെ ഞാൻ ഫോട്ടോ എടുത്തു. പിന്നെ ഒരു മീനാണ് ഞങ്ങളിപ്പോൾ ഇനി കാണാൻ വന്ന ഒരു മീനെ കാണാൻ. എൻ്റെ പേരെനിക്കറിയില്ല. ഞങ്ങൾ വെള്ളത്തിൽ കണ്ട, ഞങ്ങൾ അക്വേറിയത്തിൽ പോയപ്പം കണ്ടിരുന്ന ഈ മീനെ, അതാണിത്. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇവിടെ ഇന്നത്തെ അവസാനിച്ചു. താങ്ക് യു.